ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവാസ് കുക്കറി. എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. ഞാനിന്ന് ഒരു വെറൈറ്റി ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. കാന്താരി ചിക്കൻ ഫ്രൈ ആണ് ചെയ്യുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാന്താരി ചിക്കൻ ഫ്രൈയിലേക്കുള്ള ചിക്കനാണിത്. ഞാനിത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തൊന്ന് വേവിച്ചെടുക്കുകയാണ്. കുറച്ച് ഉപ്പ് ചേർക്കണം. ഈ ചിക്കനിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ചിക്കനിൽ ഇറങ്ങുന്ന വെള്ളം ഉണ്ടാവും. നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ചിക്കൻ വേവുന്ന സമയം കൊണ്ട് നമുക്കിതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. കാന്താരി മുളകാണിത്. വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതെല്ലാം കൂടി നമുക്കൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. നമ്മുടെ ചിക്കൻ ഇതാ വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ അതിലുണ്ട്. അതൊന്ന് വറ്റിച്ചെടുക്കണം നമുക്ക്. നേരത്തെ കാണിച്ച ചേരുവകളെല്ലാം അരച്ചെടുത്തതാണ് ഇത്. കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടി ഇതിലേക്ക് ചേർക്കണം. എന്നിട്ട് നമുക്ക് ചിക്കനിൽ തേച്ച് പിടിപ്പിക്കണം. ഇതാ ഞാൻ ഒരു അര സ്പൂൺ പെരിഞ്ജീരകപ്പൊടിയാണ്. അതേ അളവിൽ തന്നെ ഗരം മസാല എടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരാണ്. ഇതാ ഒരു മുട്ടയുടെ വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ചിക്കനിൽ നമ്മൾ ഉപ്പ് ചേർത്തതാണ്, എന്നാലും ഈ മസാലയിലേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ചേർക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മൾ വേവിച്ച് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇടുകയാണ്. നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഇതാ മസാല ഞാൻ ചിക്കനിൽ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞ് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഞാൻ ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. നമ്മുടെ ചിക്കൻ ഇതാ അരമണിക്കൂർ കഴിഞ്ഞ് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ കോൺഫ്ലോർ ചേർക്കുകയാണ്. ഇതാ ഈ കോൺഫ്ലോർ നമുക്ക് ചിക്കനിലൊന്ന് പുരട്ടിയെടുക്കാം. ഇതാ പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. നമുക്ക് ചിക്കൻ ഒന്ന് പൊരിച്ചെടുക്കാം. ആദ്യം ഞാൻ കുറച്ച് കറിവേപ്പില ഇടുകയാണ്. ചിക്കൻ നമുക്ക് പാനിലേക്ക് ഇടാം. നമ്മുടെ ചിക്കൻ എന്താ ഞാൻ പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കാം നമുക്ക്. ചിക്കൻ വെന്തതായതുകൊണ്ട് അധികം വേവാനൊന്നുമില്ല. ആ മസാല ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മീൻ പൊരിക്കുന്ന പോലെ ഒന്ന് മറിച്ചിട്ട് എടുക്കാം നമുക്ക്. നമ്മുടെ കാന്താരി ചിക്കൻ എന്താ റെഡി ആയിട്ടുണ്ട്. ഞാനിത് സെർവിംഗ് ബൗളിലേക്ക് മാറ്റാൻ പോവുകയാണ്. നമ്മുടെ കാന്താരി മുളക് ചിക്കൻ ഫ്രൈ ഇതാ ഞാൻ സെർവിംഗ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് ഇതിന്. നിങ്ങൾ എന്തായാലും ചെയ്തു നോക്കണം. എരിവ് ഇനിയും വേണമെന്നുള്ളവർക്ക് കാന്താരി മുളക് കുറച്ച് കൂടി ചേർത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു.